ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഇന്നൊരു കടലിൽ കാണാൻ പോയിക്കാണ്. വൈകിട്ട് സൂര്യൻ്റെ അസ്തമയം കാണാൻ പോയിക്കാണ്. ഞങ്ങൾ കുറേ നേരം കളിച്ചു ഗായ്സ്. എന്നിട്ട് ഞങ്ങൾ ചീക്കുട്ടീനൊക്കെ ഇട്ട് എൻ്റെ ഉണ്ണീനൊക്കെ ഇട്ട് കളിച്ചു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ വെള്ളം തൊട്ടു, കൈ കൊണ്ട് വെള്ളം തൊട്ടു ഗായ്സ്. പിന്നെ ചീക്കുട്ടിയും വെള്ളം തൊട്ടു. ആദ്യമായിട്ടാണ് ചീക്കുട്ടി കടൽ കാണാൻ പോകുന്നത്. പിന്നെ ഞങ്ങൾ കുറേ കളിച്ചു. പിന്നെ ഞങ്ങൾ കപ്പലാണ്ടിയൊക്കെ വാങ്ങിച്ച് തിന്നു ഗായ്സ്. പിന്നെ ഞങ്ങൾ പട്ടം പറത്തണൊക്കെ കണ്ടു ഗായ്സ്. പിന്നെ അവിടെ ഒരു നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് വൈകുന്നേരമായപ്പോൾ പോവാൻ നിന്നു. പോവാൻ നിന്നതും അപ്പത്തേന് ഫസ്റ്റ് കുതിരേനെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ പാർക്കിലേക്ക് പോയി. എന്നിട്ട് ചീക്കുട്ടീനെ ഇട്ട് കളിച്ചിട്ട് ചീക്കുട്ടി അടിക്കാൻ വന്നു ഗായ്സ്. പിന്നെ ഞങ്ങൾ ഒരു കളി കളിച്ചു. പിന്നെ ഞങ്ങൾ കുറേ ചാടി മറിഞ്ഞൊക്കെ കളിച്ചു ഗായ്സ്. പിന്നെ ചീക്കുട്ടി എന്നെ അടിക്കാനും വന്നു. പിന്നെ ഞങ്ങൾ പിന്നെ പാർക്കിലേക്ക് പോയി ഗായ്സ്. ഞങ്ങൾ പാർക്കിലേക്ക് പോയിട്ട് നല്ലോണം കളിച്ചു. പിന്നെ ചീക്കുട്ടീനെ ഫ്രണ്ട് ഇരുത്തിയിട്ടൊരു പൂമ്പാറ്റ വരെ എടുത്തിട്ട് ഞങ്ങൾ കളിച്ചു.